തിരുനാമത്തിന് മഹത്വം. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഒരു ക്രിസ്മസ് കൂടി സമാഗതമായിരിക്കുന്നു. എന്താ ക്രിസ്മസ്? എന്തിനാ ക്രിസ്മസ്? കാലാകാലങ്ങളായി ഈ ചോദ്യത്തിന് ഓരോരുത്തരും അവരവരുടെ സാഹചര്യത്തിലും ചുറ്റുപാടിലും ഉത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. വിശുദ്ധനായ അഥാനാസിയോസ് പഠിപ്പിച്ചു, മനുഷ്യമക്കളെ ദൈവമക്കളാക്കുവാൻ ദൈവപുത്രൻ മനുഷ്യപുത്രനായി എന്നുള്ളത്. ആത്യന്തികമായി ക്രിസ്മസിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിന്റെ ദൈവീകരണമാണ്. പരിശുദ്ധനായ പത്രോസ് അപ്പസ്തോലൻ തന്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അവന്റെ കാൽ ചുവടുകൾ പിൻപറ്റുവാൻ അവൻ നമുക്ക് ഒരു മാതൃക വെച്ചിട്ട് പോയി. ക്രിസ്മസിന് നൽകാവുന്ന മറ്റൊരു നിർവചനമാണ് ടു സെറ്റ് എസ് എ മോഡൽ ദാറ്റ് വി മേ ഫോളോ ഹിസ് ഫുട്സ്റ്റെപ്സ്. മനുഷ്യത്വവും മനസാക്ഷിയും മരിച്ച മനുഷ്യ സമൂഹത്തിൽ മനുഷ്യത്വത്തിൻ്റെയും മനസാക്ഷിയുടെയും നല്ല പാഠങ്ങൾ നല്ല ഭാവങ്ങൾ പ്രകടമാക്കുവാൻ പഠിപ്പിക്കുവാൻ ദൈവം ക്രിസ്തുവിൽ മനുഷ്യനായി. ഈ കാലഘട്ടത്തിലെയും ഏറ്റവും അടിയന്തര ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യത്വവും മനസാക്ഷിയുമില്ലാത്ത സമൂഹം അത് അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ വായിക്കാൻ പേടിയാണോ ലജ്ജയാണോ എന്താ എന്ന് പറയാൻ അറിയില്ല. എവിടെയും കേൾക്കുന്നതും അറിയുന്നതും കാണുന്നതും മനുഷ്യത്വമില്ലായ്മയുടെ ഭാവങ്ങളാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിനുണ്ടായ രൂപാന്തരങ്ങൾ, വ്യതിയാനങ്ങൾ ഒരുപാടുണ്ട്. നിസ്സംഗത മനുഷ്യ സമൂഹത്തിൽ വ്യാപകമായി, മനുഷ്യബന്ധങ്ങൾ യാന്ത്രികമായി, മനുഷ്യന്റെ മനസ്സിൽ നിന്നും തലച്ചോറിൽ നിന്നും കാരുണ്യത്തിൻ്റെ വികാരം അത് വാർന്നും ചോർന്നും പോയി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണങ്ങൾ എത്ര വേണമെങ്കിലും നമുക്ക് തന്നെ ഉദ്ധരിക്കാനുണ്ട്. യേശു ക്രിസ്തു പഠിപ്പിച്ചത്, തൻ്റെ സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചത് ഈ മനുഷ്യത്വത്തിൻ്റെ ഭാവങ്ങളും പാഠങ്ങളുമാണ്. അതുകൊണ്ട് ലോകപ്രസിദ്ധനായ ദൈവശാസ്ത്രജ്ഞൻ ഡീട്രിച്ച് ബോൺഹോഫർ യേശു ക്രിസ്തുവിനെ വിശേഷിപ്പിക്കുന്നത് എ മാൻ ഫോർ അതേഴ്സ് എന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച നിലകൊണ്ട ഒരാൾ. അപ്പോൾ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മനുഷ്യത്വത്തിന്റെ ഭാവം എന്നുള്ളത് ദ സ്പിരിറ്റ് ഓഫ് അതർ സെന്റേഡ്നെസ്, അവരോന്മുഖതയുടെ ആത്മാവ്. ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ ആദ്യമാണ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ അവരോന്മുഖതയുടെ ആത്മാവ്, അതിന്റെ വിവിധ ഭാഗങ്ങൾ ഭാവങ്ങളാണ് നമ്മൾ കണ്ടെത്തുന്നത്. മലയാളിയുടെ സുഹൃതം എന്ന് വിശേഷിപ്പിക്കുന്ന ഓയിൻ്റെ കുറിപ്പ് ഒരിക്കൽ എഴുതി, മനുഷ്യനെ മഹത്വീകരിക്കാനുള്ള ശ്രമം എവിടെയുണ്ടോ അവിടെയെല്ലാം ക്രിസ്തു മനുഷ്യാവതാരം ചെയ്യുകയാണ്. വളരെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം തൻ്റെ സാഹിത്യ സൃഷ്ടിയിലൂടി മലയാളി സമൂഹത്തിലേക്ക് പറഞ്ഞത്. മനുഷ്യനെ മഹത്വീകരിക്കുക, മനുഷ്യനെ ഉദ്ധരിക്കുക, അങ്ങനെയുള്ള അതിനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നിടത്തെല്ലാം ക്രിസ്മസ് ഇന്നും സംജാതമാകുന്നു എന്ന് ഓയിൻ്റെ വിശ്വസിക്കുന്നു. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. ഇന്ന് ഫിലാൻത്രോപ്പി എന്ന് പറയുന്ന മനുഷ്യ സ്നേഹം, പരോപകാരം എന്നുള്ളത് മിസാൻത്രോപ്പിക്ക്, മനുഷ്യ വിദ്വേഷത്തിന് വഴിമാറിയ ഒരു കാലഘട്ടം. നന്മയുടെ നാളങ്ങൾ നഷ്ടപ്പെട്ട് തിന്മയുടെയും മ്ലേച്ഛതയുടെയും ഭാവങ്ങൾ ശക്തിപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നാം ക്രിസ്മസ് കൊണ്ടാടുമ്പോൾ
ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ പുനരാവിഷ്കരണമാണ് ക്രിസ്തുമസ്. ആ ക്രിസ്തുവിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് നാം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നമ്മിലൂടെ ആ മനസ്സിൻ്റെ ഒരു പുനരാവിഷ്കരണം ഉണ്ടാകുമ്പോൾ ക്രിസ്തുമസ് അർത്ഥപൂർണമാകുന്നു, അനുഗ്രഹപൂർണമാകുന്നു. എല്ലാവർക്കും അനുഗ്രഹീത ക്രിസ്തുമസിൻ്റെയും പുതുവർഷത്തിൻ്റെയും എല്ലാ മംഗളാശംസകളും. നന്ദി, നമസ്കാരം. യുഹാനന്മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത്.